ഇന്നൊരു മന്തി അടിക്കുന്ന വീഡിയോ ആണ്. അതിന്റെ മുന്നേ ആരോന്ന് പറഞ്ഞു കുഴിമന്തിന്റെ പേര് മാറ്റുന്നേ. അങ്ങനെയാണെങ്കിൽ ഒരു മന്തി കഴിച്ചിട്ട് ചോദിക്കാന്ന് വിചാരിച്ചു. ഇനിയിപ്പോ അഥവാ മന്തിന്റെ പേര് മാറ്റിയാല് നിങ്ങൾ എന്ത് പേരാണ് മന്തിക്ക് ഇടുക എന്നുള്ളതൊന്ന് കമന്റിലൂടെ വേണ്ടിട്ടാ. ഏതായാലും നമ്മൾ ഇപ്പൊ മന്തി കഴിക്കാൻ വന്നിട്ടുള്ളത് മലപ്പുറം പെരിന്തൽമണ്ണ റോഡിലുള്ള മുസല്ലിയിലാണ്. അവിടെ ചെന്നപ്പോ ചില്ലുംകുട്ടിൽ കുറെ അവരുടെ ഐറ്റംസ് ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. ടിക്കൻ ഉണ്ട്, കബാബ്സ് ഉണ്ട്, ഫിഷ് കൊണ്ടുള്ള ഐറ്റംസ് ഉണ്ട്, സലാഡ് ഉണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമ്മളൊന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മളെ ടേബിളിൽ കൊടുത്താണ് നിരത്തിയ പിന്നെ ക്ഷമല്ല ഫ്രൈസിന് ഇട്ടു. പിന്നെ ഹണി മസ്ബിന്റെ ഒരു പീസിന് എടുത്തിട്ടു. എന്റെക്കല്ല അവന്റേക്ക്. എനിക്ക് വേണ്ടി ഒരു ബീഫ് ക്വാർട്ടർ ഓർഡർ ചെയ്തിരുന്നു. തൊട്ടുകൂട്ടാനുള്ള സാധനങ്ങൾ സൈഡ് കണ്ട് കുറച്ചിട്ടു. ഇനി